പിന്നെ ഈ ഇക്കിൾ എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്, അത് നമുക്ക് അതിനുള്ള ടിപ്പാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. നമ്മൾ 1 സ്പൂൺ പഞ്ചസാര എടുക്കുക. 1 സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് നമ്മൾ വായിൽ കൊണ്ടുവെക്കുക. നാവിന്റെ മുകളിൽ വെച്ചിട്ട് നാവിന്റെ മുകളിൽ വെച്ചതിന് ശേഷം നമ്മൾ വായ അടച്ചു വയ്ക്കുക. വായ അടച്ചു വെച്ച് കുറച്ച് നേരം മിണ്ടാതിരിക്കുക. മിണ്ടാതിരിക്കുമ്പോൾ ഈ പഞ്ചസാര തന്നെ അലിഞ്ഞു പൊക്കോളൂ. അപ്പൊ ഈ അലിഞ്ഞു പോകുന്ന ആ സമയം നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ അധികം ഒന്ന് റിലാക്സ് ചെയ്തിട്ടിരിക്കുക ചെയ്യുന്നത് അല്ലേ ആ സമയത്ത്. അപ്പൊ നമ്മുടെ ഡയഫ്രത്തിനും റിലാക്സ് ചെയ്യാനുള്ള ടൈം കിട്ടും. അപ്പോൾ നമുക്ക് ഇക്കിള് കൺട്രോൾ ചെയ്യാൻ പറ്റും.